Hi guys, welcome back to our YouTube channel Unknown Facts Unlimited. Guys, I am extremely sorry. നമ്മളിപ്പോൾ ഒരു 2-3 weeks ആയി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ആക്ച്വലി ഓണം വാക്സിനേഷൻ എല്ലാം കാരണമാണ്. സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഫാലോസ് ആണ്. ബഡ്ജീസിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഫാലോസ് എന്ന് പറയുന്നത്. സോ അതിനെ എങ്ങനെ നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം എന്നൊക്കെ നോക്കാം. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ please like, share and subscribe to my channel because എൻ്റെ കുട്ടി ചാനലിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. സോ ഗൈസ്, ഫാലോസ് എന്ന് പറയുന്നത് നോർമൽ ബഡ്ജീസിൽ നിന്ന് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മ്യൂട്ടേഷനാണ്. ഇതെന്ന് പറയുന്ന ഒരു റെയർ ആയിട്ടുള്ള റെസസീവ് മ്യൂട്ടേഷൻ കാരണമാണ് ഫാലോസ് കിട്ടുന്നത്. സോ ഫാലോസ് നിങ്ങൾക്കറിയാം, അത്ര സുലഭമായിട്ട് നമ്മുടെ മാർക്കറ്റുകളിലൊന്നും കിട്ടുന്നില്ല ഇപ്പോൾ. അത് ബ്രീഡ് ചെയ്തെടുക്കാനും പാടാണ്. കാരണം എന്ന് പറയുന്നത് അതിന് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവാണ്. സോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഫാലോസിനെ പറ്റിയിട്ട്. സോ ഫസ്റ്റ് നമുക്കതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ഫീച്ചേഴ്സൊക്കെ നോക്കാം. ഐഡൻറ്റിഫിക്കേഷൻ ഫീച്ചേഴ്സിൽ മെയിനാണ് അതിൻ്റെ ചിറകിലെ സിനമൺ കളർ എന്ന് പറയുന്നത്. ഈ ചിറകിലെ പാറ്റേൺസ് എന്ന് പറയുന്നത് സിനമൺ കളറായിരിക്കും. സോ പിന്നെ റെഡ് ഐസ് ആയിരിക്കും. പിന്നെ അതിൻ്റെ ലെഗ്സ് എന്ന് പറയുന്നത് പിങ്ക് കളറായിരിക്കും. ചുണ്ട് ഓറഞ്ച് കളറായിരിക്കും. സോ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഫാലോസിലെ നമുക്ക് റഫായിട്ട് പറയാൻ പറ്റുന്ന, പെട്ടെന്ന് പറയാൻ പറ്റുന്ന കുറേ ഐഡൻറ്റിഫിക്കേഷൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഗൈസ്, നമുക്ക് ഈ ഇമേജ് വെച്ചിട്ട് നമുക്ക് നോക്കാം എന്താണ് ഫാലോ ബഡ്ജീസ് എന്നുള്ളത്. ഗൈസ്, ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഒരു ബഡ്ജി വെറൈറ്റിയാണ് ഫാലോ ബഡ്ജീസ്. പല ടൈപ്പ് ഓഫ് ഫാലോ ബഡ്ജീസ് ഉണ്ട്. ജർമ്മൻ ഫാലോ ബഡ്ജി ഉണ്ട്, സ്കോട്ടിഷ് ഉണ്ട്, ജാപ്പനീസ് ഉണ്ട്, ഇംഗ്ലീഷ് ഫാലോ ബഡ്ജീസ് ഉണ്ട്. സോ ഇങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറീസിൽ, അതായത് ഓരോ കൺട്രീസിലുള്ള അവൈലബിലിറ്റി അനുസരിച്ച് അവിടെയുള്ള ഫാലോ ബഡ്ജീസിന് അതിൻ്റേതായ നെയിംസിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. സോ നമുക്കിവിടെ കിട്ടുന്നത് ഇംഗ്ലീഷ് ഫാലോ ബഡ്ജീസിൻ്റെ ഫോമാണ് നമുക്കിവിടെ കിട്ടുന്നത്. മെയിൻലി രണ്ട് കളർ സീരീസിലാണ് വരുന്നത്. വൈറ്റ് ബേസ്ഡും വരുന്നുണ്ട്, ഗ്രീൻ ബേസ്ഡും വരുന്നുണ്ട്. മെയിനായിട്ട് രണ്ട് കളേഴ്സിലാണ് കാണപ്പെടുന്നത്. സോ എന്താണ് വൈറ്റ് ബേസ്ഡ്, എന്താണ് ഗ്രീൻ ബേസ്ഡ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ മ്യൂട്ടേഷൻ്റെ ഫസ്റ്റ് വൈൽഡ് ബഡ്ജീസിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. സോ കമ്മിങ് ടു ഫാലോ ബഡ്ജീസിൽ മെയിനായിട്ട് നോക്കേണ്ടത് ഈ സ്ലൈഡിൽ നിങ്ങൾ കാണുന്ന ക്യാരക്ടേഴ്സാണ് മെയിനായിട്ട് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അതിൻ്റെ ഐസാണ്. കണ്ണുകൾ റെഡ് കളറായിരിക്കും. നമ്മുടെ റെഡ് ഐ ബഡ്ജീസ് ഉണ്ടല്ലോ, അതിൻ്റെ പോലത്തെ കണ്ണ് തന്നെ ആയിരിക്കും ഇവർക്കും. ദെൻ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ആ ഗ്രീൻ ലൈൻ ഇട്ട് മാർക്ക് ചെയ്തേക്കുന്നത് നോക്കുക. ചീക്ക് പാച്ചസ്, നമ്മൾ ഇതിനു മുന്നേ വീഡിയോസിൽ എന്താണ് ചീക്ക് പാച്ചസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ആ ചീക്ക് പാച്ചസ് എന്ന് പറയുന്നത് വയലറ്റ് ഓർ പേർപ്പിൾ കളർ കൺഫേം ആയിട്ട് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അതൊരു ഫാലോ ബഡ്ജി ആവുള്ളൂ. അല്ലെങ്കിൽ ഇൻ കേസ് ബാക്കി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്, ചീക്ക് പാച്ചസ് ഡിഫറെൻ്റ് ആണ് എങ്കിൽ അതിനെ ലേസ് വിങ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അത് വരും വീഡിയോസിലുണ്ടാവും. സോ ഫസ്റ്റ് ഇപ്പോൾ ഫാലോ ബഡ്ജീസ് പറയുമ്പം റെഡ് ഐസ് നോക്കുക, റെഡ് ഐ ആണോ നോക്കുക. ചീക്ക് പാച്ചസ് നോക്കുക, വയലറ്റോ പേർപ്പിൾ കളറോ ചീക്ക് പാച്ചസ് കൺഫേം ആയിട്ടും ഉണ്ടാവണം. ദെൻ നമ്മുടെ അതിൻ്റെ ബീക്ക് ശ്രദ്ധിക്കുക. ബീക്ക് മോസ്റ്റ്ലി ഓറഞ്ച് കളറായിരിക്കും. ഓറഞ്ച് ബീക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഇനി നമ്മൾ ഫെതേഴ്സിൻ്റെ ആ ബ്ലാക്ക് ലൈൻ ഇട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യുക. എന്ന് പറയുന്നത് എപ്പോഴും സിനമൺ കളറായിരിക്കും ഇതിൻ്റെ ഫെതേഴ്സ് എന്ന് പറയുന്നത്. ഹിയർ ഇറ്റ് ഈസ് സിനമൺ കളേഴ്സ്. സോ സിനമൺ എന്നുള്ള ആ പോയിന്റ് നിങ്ങൾ മെയിനായിട്ട് ഓർക്കുക. കാരണം ബ്ലാക്ക് നമ്മൾ സ്പാങ്കിളിൽ പറഞ്ഞിട്ടുണ്ടായി അതിൻ്റെ പാറ്റേൺസ് എങ്ങനെയാണ്, അതിൽ ബ്ലാക്കാണ് വരുന്നത്. ഫാലോസിൽ വന്നിട്ട് ഈ ഫീച്ചേഴ്സൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത്. സിനമൺ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ബ്രൗണും അല്ല ഡാർക്ക് ബ്രൗണും അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഷെയ്ഡാണ് സിനമൺ എന്ന് പറയുന്നത്. സിനമൺ അല്ലെങ്കിൽ നല്ല സിനമൺ ബ്രൗൺ എന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, സോ ഈ ഫെതേഴ്സിൽ ഇങ്ങനത്തെ അറ്റത്തായിട്ട് സിനമൺ കളർ മാർക്കിങ്സ് ഉണ്ടോ നോക്കുക. ഇതിൻ്റെ ബ്ലാക്കായി വരുമ്പോൾ നമ്മളതിനെ ഗ്രേ ബോഡി എന്ന് പറയും. അതൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ നോക്കാം. പിന്നെ ലെഗ് വന്നിട്ട് പിങ്ക് കളറായിരിക്കും. സോ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. റെഡ് ഐസ്, ചീക്ക് പാച്ചസ് നോക്കുക, വയലറ്റ് ആണോ പേർപ്പിൾ ആണോ നോക്കുക, ചുണ്ട് നോക്കുക, ഓറഞ്ച് കളറാണോ നോക്കുക, ഫെതേഴ്സിൽ സിനമൺ ബ്രൗൺ കളർ ഉണ്ടോ നോക്കുക. അതായത് അതിൽ നന്നായിട്ട് മാർക്കിങ്സ് കാണാൻ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ നോക്കുക. ലെഗ് വന്നിട്ട് നോർമലി ഉള്ളതുപോലെ പിങ്ക് കളർ ലെഗ്സ് ആയിരിക്കും. സോ ഇതാണ് ഒരു ഫാലോ ബഡ്ജീനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് ഇപ്പോൾ ഒരു വൈറ്റ് ബേസ്ഡ് ഒരു ബേർഡാണ് ഞാൻ കാണിച്ചേക്കുന്നത്. സോ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ യെല്ലോ കളറുണ്ട്. യെല്ലോ ആണ് കൂടുതലും ഫാലോസിൽ നമ്മൾ കണ്ടുവരുന്നത്. വൈറ്റിൽ അതേമാതിരി ഈ ചീക്ക് പാച്ചസിൻ്റെ കണ്ടിന്യൂവേഷൻ ബോഡി പാർട്ട് ഉണ്ടല്ലോ, അവിടെ ചെറിയൊരു ലൈറ്റ് ബ്ലൂ ഒക്കെ കയറി വരാറുണ്ട്. അതൊക്കെ നോർമലാണ്. അതെല്ലാം ഫാലോ ബഡ്ജീസിലാണ് വരുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഈ പിക്കിൽ കാണുന്നതൊക്കെ നോക്കുക. ഈ പിക്കിലിപ്പം വൈറ്റിൻ്റെ അടിയിൽ ഒരു ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, അതും ഫാലോയിൽ വരുന്നത് തന്നെയാണ്. യെല്ലോ സീരീസ് ബേർഡ്സ് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വരുന്നത് ജെൻഡർ ഐഡൻറ്റിഫിക്കേഷനാണ്. ഒരു നോർമൽ ബഡ്ജീനെ എങ്ങനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുമോ, ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യുമോ, അതേപോലെ തന്നെയാണ് ഫാലോസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന. അഡൾട്ട് മെയിലും ഫീമെയിലും ആണെങ്കിൽ, ഫീമെയിൽ ആണെങ്കിൽ ഡാർക്ക് ബ്രൗൺ കളറും മെയിലാണെങ്കിൽ ഡാർക്ക് ബ്ലൂ കളറും ആയിരിക്കും ജെൻഡർ ഐഡൻറ്റിഫിക്കേഷനിൽ വരുന്നത്. പിന്നെ മെയിനായിട്ട് ഇത് ഓൾറെഡി നമ്മൾ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ്റെ നോർമലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സെയിം വീഡിയോ തന്നെയാണ് ഇതിനും ആപ്ലിക്കബിൾ. അതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇൻ കേസ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ബ്രീഡിംഗ് എന്ന് പറയുന്നത് നോർമലി എല്ലാവരെയും പോലെ തന്നെയാണ്. അതിൻ്റെ മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുമ്പോൾ ബ്രീഡ് ചെയ്യിക്കുക. പിന്നെ ഒരു മെയിൻ കാര്യം, ഇവർക്ക് ഇച്ചിരി ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പോൾ നോർമൽ ബഡ്ജീസിന് കെയർ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ഇവരെ കെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇവർക്ക് റേറ്റും ഇച്ചിരി കൂടുതലാണ്. അറൗണ്ട് 800 to 1500 വരെ, നല്ല മാർക്കിങ്ങും നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സിന് 1500 വരെ മാർക്കറ്റിൽ വാങ്ങുന്നുണ്ട്. ഇത് കുറയാൻ കാരണം ഇവരെ ഇമ്മ്യൂണിറ്റി തന്നെയാണ്. ഇമ്മ്യൂണിറ്റി പവർ കുറവാണ് ഇവർക്ക്. സോ അത് കാരണം കറക്റ്റായിട്ടുള്ള അതിൻ്റെ മെഡിസിൻസും കറക്റ്റായിട്ടുള്ള ഒബ്സർവേഷനും എന്തായാലും മസ്റ്റാണ്. സോ ഇത്രയൊക്കെ ഉള്ളൂ ഫാലോസിനെ പറ്റിയിട്ട്. ഒരു ബ്യൂട്ടിഫുൾ മ്യൂട്ടേഷനാണ് പേസ്റ്റൽ ഷെയ്ഡിൻ്റെ. റെസസീവ് മ്യൂട്ടേഷനാണ് ഇതിനകത്ത് വരുന്നത്. ഞാൻ മാക്സിമം റെഫർ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറേ പേര് കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും ഇപ്പം ഈ വീഡിയോ ഡിലേ ആയിട്ടുണ്ട്. എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോസിൽ അവരുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഓരോ വീഡിയോസ് ഇടുന്നതാണ്. സോ എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ ചാനൽ. ഒരുപാട് പേര് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടാന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, കൂടുതൽ വീഡിയോസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഡു കമൻറ്റ്. ആൻഡ് യാ ഗൈസ്, ദാറ്റ്സ് ഇറ്റ് ഫോർ ടുഡേ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അപ്പം മറക്കണ്ട, വീഡിയോ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. താങ്ക് യു.